ഹായ് ഫ്രണ്ട്സ്, റൈസ് ടു സക്സസ് അക്കാദമിയുടെ ഓൺലൈൻ PSC കോച്ചിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള PSC നടത്തുന്ന ടൈപ്പിസ്റ്റ്, സ്റ്റെനോഗ്രാഫർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് എന്നീ പരീക്ഷകൾക്ക് ടൈപ്പ് റൈറ്റർ എന്ന ടോപ്പിക്കിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ടൈപ്പ് റൈറ്ററിൻ്റെ പാഠഭാഗങ്ങൾ നമുക്ക് ടോപ്പിക് വൈസ് പഠിച്ചു തുടങ്ങാം. ആദ്യം ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ എന്താണെന്ന് നോക്കാം. 1714 ഹെൻറി മില്ലാണ് ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത്. ടൈപ്പ് റൈറ്റിംഗ് മെഷീന് ആദ്യമായി പേറ്റന്റ് സ്വന്തമാക്കിയതും ഹെൻറി മില്ലാണ്. ടൈപ്പ് റൈറ്റർ ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം 1876 ഹാൾഡ് ആൻഡ് റെമിംഗ്ടൺ ടൈപ്പ് റൈറ്ററിൽ 44 ക്യാരക്ടർ കീസാണ് ഉള്ളത്. ഫാസിക് ടൈപ്പ് റൈറ്ററിൽ 45 കീസാണ് ഉള്ളത്. എന്നാൽ ദേവനാഗരി ടൈപ്പ് റൈറ്ററിൽ 46 കീസ് ഉണ്ട്. അതുപയോഗിച്ച് 92 അക്ഷരങ്ങളും ചിഹ്നങ്ങളും ടൈപ്പ് ചെയ്യാൻ കഴിയും. ഇന്ത്യ ഗവൺമെൻറ് ദേവനാഗരി സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ അംഗീകരിച്ച വർഷം 1962. ഇന്ന് കാണപ്പെടുന്ന എല്ലാ ടൈപ്പ് റൈറ്ററുകളിലും ഒരേ രീതിയിലാണ് ക്യാരക്ടർ കീകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ യൂണിവേഴ്സൽ കീബോർഡ് എന്നാണ് പറയുന്നത്. യൂണിവേഴ്സൽ കീബോർഡ് നിലവിൽ വന്ന വർഷം 1896. പല ടൈപ്പിസ്റ്റ് എക്സാംസിനും ചോദിച്ചിട്ടുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ. യൂണിവേഴ്സൽ കീബോർഡ് നിലവിൽ വന്ന വർഷം 1896. ഇനി നമുക്ക് കൈൻഡ്സ് ഓഫ് ടൈപ്പ് റൈറ്റർ എന്താണെന്ന് നോക്കാം. There are 2 kinds of typewriter, സ്റ്റാൻഡേർഡ് ആൻഡ് പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ. ഈ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററാണ് സാധാരണയായി ഓഫീസുകളിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഒരു ടൈപ്പ് റൈറ്റർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അതിൻ്റെ മേക്കേഴ്സ് നമ്പറും ചേസിസ് നമ്പറും ഉപയോഗിച്ചാണ്. 2006 LD ടൈപ്പിസ്റ്റ് എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ കൂടിയാണിത്. അതുകൊണ്ട് ഇത് ഓർത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് ടച്ച് മെത്തേഡ് എന്താണെന്ന് നോക്കാം. ടച്ച് മെത്തേഡിനെ 9 ഫിംഗർ മെത്തേഡ് എന്നും ബ്ലൈൻഡ് മെത്തേഡ് എന്നും പറയുന്നു. ഇത് കണ്ടുപിടിച്ചത് 1888 ഫ്രാങ്ക് എഡ്വേർഡ് മക്ഗുറൈൻ എന്ന് പറയുന്ന ആളാണ്. ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ് റൈറ്റർ ഈസ് ഓൾസോ നോൺ ആസ് ടച്ച് സിസ്റ്റം. ഇനി ടൈപ്പ് റൈറ്ററിൻ്റെ ഓരോ പാർട്സ് പഠിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ടൈപ്പ് റൈറ്റർ മെഷീൻ വെച്ച് പാർട്സ് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അത് കാണാത്തവർ ആ വീഡിയോ കൂടി കാണുന്നത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ക്യാരേജ് എന്ന് പറയുന്നത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ്റെ മുകളിൽ കൂടി ചലിക്കുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണ് ക്യാരേജ്. അപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാരേജ് വലത്തു നിന്നും ഇടത്തോട്ട് ചലിക്കുന്നു. അതുപോലെ തന്നെ ക്യാരക്ടർ കീസ്, സ്പേസ് ബാർ, ടാബ്ലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ എന്നിവയിൽ ഏതെങ്കിലും അമർത്തുമ്പോൾ ക്യാരേജ് വലത്തു നിന്നും ഇടത്തേക്ക് നീങ്ങുന്നു. ക്യാരേജിനെ ഇടത്തു നിന്നും വലത്തോട്ട് ചലിപ്പിക്കുവാൻ ബാക്ക് സ്പേസ് കീ, ലൈൻ സ്പേസ് കീ, ക്യാരേജ് റിട്ടേണിംഗ് ലിവർ എന്നിവ യൂസ് ചെയ്യുന്നു. അടുത്തത് നമുക്ക് വേരിയസ് സൈസ് ഓഫ് ക്യാരേജ് നോക്കാം. 6 തരത്തിലുള്ള ക്യാരേജ് സൈസുകളാണുള്ളത്. ഒന്നാമത്തത് ഫൂൾസ് ക്യാപ്പ്. ഫൂൾസ് ക്യാപ്പിൻ്റെ ക്യാരേജ് സൈസ് എന്ന് പറയുന്നത് 80 ഡിഗ്രി തൊട്ട് 100 ഡിഗ്രി വരെയാണ്. ഡ്രാഫ്റ്റ് സൈസ് 110 ഡിഗ്രി തൊട്ട് 125 ഡിഗ്രി വരെ. ബ്രീഫ് സൈസ് 130 ഡിഗ്രി തൊട്ട് 140 ഡിഗ്രി വരെ. പോളിസി സൈസ് 180 ഡിഗ്രി. മാനിഫെസ്റ്റ് സൈസ് 240 ഡിഗ്രി. എക്സ് മാനിഫെസ്റ്റ് സൈസ് 285 ഡിഗ്രി. പോർട്ടബിൾ ടൈപ്പ് റൈറ്ററിൻ്റെ ക്യാരേജ് സൈസ് ഫൂൾസ് ക്യാപ്പ് സൈസാണ്. അത് PSC പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫൂൾസ് ക്യാപ്പ് സൈസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാരേജ് 80 ഡിഗ്രി തൊട്ട് 100 ഡിഗ്രി വരെയാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. പഠിച്ചത് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ, കൈൻഡ്സ് ഓഫ് ടൈപ്പ് റൈറ്റർ, ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് ടൈപ്പ് റൈറ്റർ, ടച്ച് ഓപ്പറേറ്റർ. പിന്നെ ലാസ്റ്റ് പഠിച്ചത് ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാന ഭാഗമായ ക്യാരേജിനെ പറ്റിയാണ്. അടുത്ത പാർട്സ് വരും ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക് യു.